महाकाय सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देवा शुभकारिषु सर्वदा। ॐ सं सरस्वती नमः। ॐ नमो नारायणाय नमः। ॐ गुरुब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर गुरुस्साक्षात् परब्रह्मा तस्मै श्री गुरवे नमः। माणिक्यवीणामबलालयन्ति मदालसा मञ्जुलवाग्विलासा माहेन्द्रनीलकोमलाङ्गिं मादङ्गकन्या मनसा स्मरामि। ॐ नमो नारायणाय विद्महे वासुदेवाय धीमहि तन्नो विष्णुप्रचोदयात्। नमस्कार। ഞാൻ പ്രിയമദാ ശുഖം കൊട്ടാരക്കരയ്ക്കടുത്ത കുന്നിക്കോട് ആമീശ്വരം എന്ന ഗ്രാമത്തിൽ ജനിച്ച ഒരു ആധ്യാത്മിക പ്രഭാഷകയാണ്. ആധ്യാത്മിക പ്രഭാഷകനായ ആമീശ്വരം ശുന്നദാനന്ദന്റെ മകനാണ്. ഒരു ചരിത്ര വിദ്യാർത്ഥിനി കൂടി. പന്തളം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തോടനുബന്ധിച്ച് നടത്തുന്ന ആത്മരാമം എന്ന പരിപാടിയുടെ ഭാഗമായി രാമായണത്തിലൂടെയുള്ള ഒരു തീർത്ഥയാത്രയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഭാരതത്തിന്റെ ചരിത്രവും സംസ്കാരവും ഇറങ്ങിക്കിടക്കുന്ന ഒട്ടനിയ അനവധി കൃതികൾ നമുക്കുണ്ട്. വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഒക്കെ ചേർന്ന ഒരു വലിയ ഗ്രന്ഥ പരമ്പര തന്നെ ഭാരതത്തിൽ. പക്ഷേ ഈ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രാമായണത്തെ എന്തുകൊണ്ടാണ് കർക്കിട മാസത്തിൽ ആരാധന? രാമായണം എന്ന കൃതിയുടെ സമകാലിക പ്രസക്തി എന്താ? ഒരു വ്യക്തിയുടെ കുടുംബ ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിൽ വ്യക്തിത്വ രൂപീകരണത്തിൽ ശ്രീരാമചന്ദ്രന്റെ സീതാദേവിയുടെ സ്വാധീനം എന്താ? രാമായണം എന്ന കഥ ഒരു ഐതിഹ്യം മാത്രമാണോ? അതിന് എന്തെങ്കിലും ചരിത്ര അർത്ഥമുണ്ടോ? തുടങ്ങി നമ്മൾ ഓരോരുത്തരും അറിയാൻ ആഗ്രഹിക്കുന്ന ചില വസ്തുതകളിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ് പ്രഭാഷണം. ആദ്യമേ തന്നെ ഭാരത പൈതൃകത്തിലുള്ള രാമായണം എന്ന കൃതിയുടെ തത്വം രാമായണം എന്ന കൃതിയുടെ മഹത്വം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭാരത സംസ്കാരത്തെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം ലോകമെമ്പാടുമുള്ള മറ്റു പല സംസ്കാരങ്ങളുടെയും അമ്മയായാണ് ഭാരതത്തിൽ കാണുന്നത്. സ്വാമി വിവേകാനന്ദജി പറഞ്ഞതുപോലെ ഭാരത പേവ്ഡ് ദ ഫൗണ്ടേഷൻ ഫോർ ദ റൈസ് ഓഫ് വേരിയസ് കൾച്ചേഴ്സ് ആൻഡ് സിവിലൈസേഷൻ. ലോകമെമ്പാടുമുള്ള വിഭിന്നമായ സംസ്കാരങ്ങളുടെ തുടക്കം ഭാരതത്തിൽ നമുക്ക് കാണാം. വസുദൈവ കുടുംബകം, ഒരു കുടുംബ ജീവിതം എങ്ങനെയായിരിക്കണം, ആതിഥ്യ മര്യാദ എങ്ങനെയായിരിക്കണം, ഭാര്യാഭർത്തൃബന്ധം എങ്ങനെയായിരിക്കണം, ധർമ്മ ജീവിതം എങ്ങനെയായിരിക്കണം തുടങ്ങി ലോകമെമ്പാടുമുള്ള മനുഷ്യനെ നന്മയിലേക്കും ധർമ്മബോധത്തിലേക്കും നയിക്കുന്ന ആശയങ്ങൾ സമന്വയിച്ച സംസ്കാരമാണ് ഭാരതത്തിന്റെ. ഇതിനെല്ലാം ഉപരി നമുക്കറിയാം ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള രാജ്യങ്ങൾ എടുത്താൽ അവർക്കൊക്കെ ഒരു ഒഫീഷ്യൽ റിലീജിയൻ ഉണ്ട്. ഉദാഹരണത്തിന് പാകിസ്ഥാൻ എടുത്താൽ അവിടെ ഇസ്ലാം മതം ഒഫീഷ്യൽ റിലീജിയനാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും ക്രൈസ്തവ മതം ഒഫീഷ്യലാണ്. ബുദ്ധമതം ഒഫീഷ്യലായി സ്വീകരിക്കുന്ന പല രാഷ്ട്രങ്ങളുമുണ്ട്. ജൈനിസം സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളുണ്ട്. പക്ഷേ ഭാരത സംസ്കാരം എന്നത് സെക്യുലാരിസമാണ്, മതേതരത്വമാണ്. നിരവധി മത സംസ്കാരങ്ങളെ ഒരു സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന വ്യത്യസ്ത പുഴകൾ പോലെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന മഹത്തായ ഒരു സംസ്കാരമാണ് ഭാരതത്തിലുള്ളത്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികളുണ്ട്, ക്രൈസ്തവ സഹോദരന്മാരുണ്ട്, ബുദ്ധമതക്കാരും ജൈനമതക്കാരും പാഴ്സികളും സിഖുകളും ഹൈന്ദവരും ഒക്കെ ചേർന്ന വളരെ മിക്സ്ഡ് ആയിട്ടുള്ള യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് പോലും നാനാത്വത്തിൽ ഏകത്വമുള്ള രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം. ഈ നാനാത്വം പോലെ തന്നെ ഇവിടെ നിരവധി മതഗ്രന്ഥങ്ങളുണ്ട്. ക്രൈസ്തവ മതമെടുത്താൽ ബൈബിളുണ്ട്, ഇസ്ലാം മതത്തിന്റെ ആശയങ്ങളുള്ള ഖുറാനുണ്ട്, ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന ബുദ്ധഗ്രന്ഥവും ജൈനമത ഗ്രന്ഥങ്ങളുമുണ്ട്, സിഖ് ഗ്രന്ഥങ്ങളുണ്ട്. ഹൈന്ദവ സംസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രന്ഥങ്ങളുടെ ഒരു പരന്ന ഒഴുക്ക് തന്നെ നമുക്ക് കാണാം. വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, നിരവധി അനവധി ഗ്രന്ഥ സംഗ്രഹങ്ങളാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി സാധാരണ ഭക്തർക്ക് ഏറ്റവും കൂടുതൽ അവരെ അഡ്വൈസ് ചെയ്യുന്ന ഒരു ഗൈഡ് ബുക്കായാണ് രാമായണത്തിൽ കാണുന്നത്. ആദ്യമേ രാമായണം കഥ നടന്ന ആ ഒരു ലൊക്കേഷൻ, അതിന്റെ ചരിത്ര പ്രാധാന്യം നമുക്ക് നോക്കാം. ഇടത്തിലെ പല രാഷ്ട്രീയ പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ട ഒന്നാണ് ഈസ് രാമായണ റിക്വയേഴ്സ് ഇൻ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ്.
എനി ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്? പല വിമർശകരും ചോദിച്ചു, രാമായണം എന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു ചരിത്ര അർത്ഥമുണ്ടോ? അതിന് പറയുന്നത് പലതും മിത്തല്ലേ? 16 അടി ഉയരമുള്ള ശ്രീരാമൻ ഉണ്ടെന്ന് പറയുന്നത്, അതുപോലെ തന്നെ ശ്രീലങ്കയിലേക്ക് ഹനുമാൻ സ്വാമി ചാടി കടന്നു എന്ന് പറയുന്നത്, ഇതിനൊക്കെ ലോജിക് ഉണ്ടോ? ഇതിന്റെ ചരിത്രം സത്യമാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയട്ടെ, രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കഥയും ഓരോ കഥാപാത്രങ്ങളും ഓരോ സംഭവ വികാസങ്ങളും ചരിത്ര രേഖയിൽ രേഖപ്പെടുത്തി തന്നെയാണ്. രാമായണം എന്ന കഥയിൽ 4 രാജ്യങ്ങളെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. 1 അയോധ്യ, 2 കിഷ്കിന്ധ, 3 ലങ്ക, 4 മിഥിലാപുരി. ഈ 4 പ്രദേശങ്ങളുടെയും ജോഗ്രഫി ലൊക്കേഷൻ ഇന്ത്യൻ ഭൂപടത്തിൽ നമുക്ക് കാണാം. അതായത് ലങ്ക എന്ന പ്രദേശമാണ് നമ്മൾ ഇന്ന് കാണുന്ന ശ്രീലങ്ക. അയോധ്യ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലാണ്. അതാണ് പിന്നീട് ഔധ് എന്ന പേരിൽ പ്രശസ്തമായത്. ഇന്ത്യയിലെ 1887 എന്ന് പറയുന്ന 1857 റിവോൾട്ട് ശിവായി ലഹള നടത്തുന്ന ആ ചരിത്ര ഗ്രന്ഥത്തിൽ നിരവധി രചയിതാക്കൾ RS ശർമ്മ ഉൾപ്പെടെയുള്ള നിരവധി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഔധ് എന്ന പ്രദേശം പണ്ടുണ്ടായിരുന്ന അയോധ്യയാണ്. അതുപോലെ തന്നെ അവിടെ പറഞ്ഞിരിക്കുന്ന സീതയുടെ മിഥിലാപുരി ഇന്നത്തെ നേപ്പാൾ പ്രദേശമാണ്. കിഷ്കിന്ധ സൗത്ത് ഇന്ത്യയാണ്, തമിഴ്നാടിനോട് ചേർന്ന പ്രദേശമാണ്, ചെന്നൈയാണ്. അപ്പോൾ അതിൽ പരാമർശിച്ചിരിക്കുന്ന ഓരോ സ്ഥലങ്ങളും ഇന്നും ഇന്ത്യയുടെ ഭരണഘടനയിലും ഇന്ത്യയുടെ സംസ്കാരത്തിലും ഒക്കെ തെളിഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൽ ഇന്ത്യയുടെ ചരിത്രം എടുത്ത് നമ്മൾ നോക്കുമ്പോഴും ഇന്ത്യയുടെ ചരിത്രം, ഭാരത ചരിത്രം പഠിക്കുവാനായി ചരിത്രകാരന്മാർ 2 തരത്തിലുള്ള സ്രോതസ്സുകളാണ് വിനിയോഗിക്കുന്നത്. 1 ആർക്കിയോളജിക്കൽ എവിഡൻസ്, പുരാവസ്തു രേഖകൾ. 2 സാഹിത്യ സ്രോതസ്സുകൾ, എഴുതപ്പെട്ട കൃതികൾ. അതിൽ പുരാവസ്തു രേഖകളിൽ പറയുന്നത് കൊട്ടാരങ്ങൾ, ലിഖിതങ്ങൾ, നാണയങ്ങൾ എന്നിവയാണ്. ഇവയുടെ എല്ലാം റിസംബ്ലൻസും സാമ്യവും രാമായണ കഥയിലെ പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. രാമായണത്തിൽ പറയുന്ന കൊട്ടാരത്തിന്റെയും നാണയത്തിന്റെയും അതിലുപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെയും ആഭരണങ്ങളുടെയും ഒക്കെ റിസംബ്ലൻസ് ഇന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിസർച്ചിലും എക്സ്കവേഷനും കണ്ടെത്തിയത് തന്നെ. ഏറ്റവും പരമമായ മറ്റൊരു സത്യമാണ് നമ്മൾ കാണുന്ന രാമസേതു. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ബോർഡറിൽ കാണുന്ന രാമസേതു എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ അതോടൊപ്പമുള്ള വാനരപ്പടയുടെയും നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ടൊരു ബ്രിഡ്ജാണ്, ആഡംസ് ബ്രിഡ്ജ് എന്ന് ഇന്ന് പറയുന്നത്. എങ്ങനെയത് കൺസ്ട്രക്ട് ചെയ്തു എന്നുള്ളത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഈ ചരിത്ര സത്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത് രാമായണ റിക്വയർസ് ദ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്. ചരിത്രത്തിന്റെ അടിത്തറയുള്ള ചരിത്ര സത്യത്തിൽ രേഖപ്പെടുത്തിയ വിശിഷ്ടമായ ഒരു കഥാസാരം തന്നെയാണ് രാമായണം. അതുപോലെ തന്നെ സാഹിത്യ സ്രോതസ്, ഭാരത ചരിത്രം എഴുതുവാനായി നിരവധി സ്രോതസ്സുകളെ യൂറോപ്യൻ ചരിത്രകാരന്മാർ, ഭാരതീയ ചരിത്രകാരന്മാർ വിനിയോഗിച്ചു. അതിൽ തന്നെ അവർ വിനിയോഗിച്ച 2 പ്രശസ്ത കൃതികളാണ് ഭാരതത്തിന്റെ ഇതിഹാസമായ രാമായണവും മഹാഭാരതവും. അതിൽ വില്യം ജോൺസ് എന്ന ചരിത്രകാരൻ ഈ കൃതികൾക്ക് നൽകിയ വിശേഷണം ഹാഫ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന, ഇന്ത്യയുടെ അർദ്ധ ചരിത്രമാണിത്. രാമായണത്തിലും മഹാഭാരതത്തിലും പറയുന്ന പല വസ്തുതകളും ചരിത്രകാരന്മാർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഭാഗിക ചരിത്രം തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ, രാഷ്ട്രബോധത്തെ, ഭരണസങ്കല്പങ്ങളെ, സാമ്പത്തിക വിശ്വാസങ്ങളെ, ചരിത്രബോധത്തെ ഒക്കെ അടിവരയിടുന്ന മഹത്തായ കൃതിയാണ് രാമായണം. ഇതിനെല്ലാം ഉപരി നമ്മൾ പണ്ടുകാലം മുതലേ കേട്ടിട്ടുണ്ട്, ആദ്യ കാവ്യമാണ് രാമായണം, ആദ്യം എഴുതിയ കവിതയാണ് രാമായണം. പക്ഷേ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, രാമായണം എഴുതപ്പെടുന്നതിന് മുമ്പ് ഒരു കാവ്യം ഭാരതം രചിച്ചിരുന്നു, ഋഗ്വേദമാണ്. ഇതിനെല്ലാം ഉപരി രാമായണത്തിന് പണ്ടുകാലം മുതൽ കൊടുത്തു വരുന്നൊരു വിശേഷണമുണ്ട്. ആദ്യ കാവ്യമാണ് രാമായണം, ആദ്യ കവിയാണ് വാൽമീകി. പക്ഷെ അതിൽ പലപ്പോഴും നമ്മൾ മറന്നുപോയൊരു കാര്യമുണ്ട്, ഭാരതത്തിന്റെ ചരിത്ര രേഖകൾ പരിശോധിക്കുമ്പോൾ ആദ്യം ഉണ്ടായ കാവ്യം രാമായണമല്ല, കാവ്യം എന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ കവിത എന്ന അർത്ഥത്തിലാണ് പറയുന്നതെങ്കിൽ അത് ഋഗ്വേദമാണ് ഫസ്റ്റ് വരുന്നത്. കാരണം ഋഗ്വേദം ഉണ്ടാവുന്നത് ഋഗ്വേദ കാലഘട്ടത്തിലാണ്. ഏതാണ്ട് ഒരു 1500 BC ഒക്കെ മുൻപുള്ള ഒരു കാലഘട്ടം ഋഗ്വേദ കാലഘട്ടത്തിലാണ് ഋഗ്വേദമാണ് ആദ്യം രചിക്കപ്പെടുന്ന കാവ്യം. അതിലെ പുരുഷ സൂക്തം, മേധാസൂക്തം, ദേവീ സൂക്തം, സ്ത്രീ സൂക്തം ഒക്കെ എടുത്തു നോക്കും, അതൊക്കെ ഒരു കവിതയുടെ മോഡലിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഒരു കാവ്യം തന്നെയാണ്.
അത് എഴുതപ്പെട്ടതിന് ശേഷം പിന്നീടുള്ള വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടാണ് പിൽക്കാല വേദകാലഘട്ടം വന്നത്. പിൽക്കാല വേദകാലഘട്ടത്തിൽ രചിക്കപ്പെടുന്ന കൃതികളാണ് യജുർവേദം, സാമവേദം, അഥർവവേദം, ബ്രാഹ്മണ്യങ്ങൾ, ആരണ്യങ്ങൾ, ഉപനിഷത്തുകൾ, വേദാന്തങ്ങൾ തുടങ്ങുന്ന അനവധി കൃതികൾ. അതോടൊപ്പം രചിക്കപ്പെട്ട രണ്ട് കൃതികളാണ് രാമായണവും മഹാഭാരതവും. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് രാമായണത്തെ ആദ്യ കാര്യമായി സ്വീകരിച്ചു? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഋഗ്വേദം എന്ന കൃതി എടുത്തു നോക്കുമ്പോൾ സംസ്കൃതത്തിൽ ഏറ്റവും ഹൈ സ്റ്റാൻഡേർഡിലുള്ള ശ്ലോകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ മീനിങ് പോലും പലപ്പോഴും സാധാരണക്കാരിലേക്ക് എത്തില്ല. വളരെ കാസ്റ്റ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ വളരെ ചുരുക്കം ആൾക്കാരിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു കൃതിയാണ്. പക്ഷേ സാധാരണക്കാർക്ക് ധർമ്മം എന്താണ്, ഹൗ ടു ഡു, വാട്ട് ടു ഡു, വാട്ട് ടു ഡു നോട്ട് എന്നുള്ള ഒരു ഉപദേശം, എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യണ്ടെന്നുമുള്ള ധർമ്മ സന്ദേശം നൽകിയ കൃതി രാമായണം തന്നെയാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ആദ്യ കാവ്യമായി എഴുതിയത്. രാമായണത്തിന്റെ കഥാസാരം എന്ന് പറയുന്നത് ഒരുവിധമുള്ള എല്ലാ മലയാളികൾക്കും ഹൈന്ദവർക്കും അറിയുന്നത് തന്നെയാണ്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ലെങ്കിലും നമ്മൾ അറിയേണ്ട ചില ബേസിക് കഥാപാത്രങ്ങളുണ്ട്. രാമായണം എന്തുകൊണ്ട് ഇന്നത്തെ സമകാലിക ലോകത്ത് പ്രസക്തമാകുന്നെന്ന് നമ്മൾ അറിയണം. കാരണം പണ്ട് കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥ ഉണ്ടായിരുന്ന ഒരു കേരള സമ്പ്രദായമാണ്. അവിടെ സന്ധ്യസമയം ആയിക്കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും കുഞ്ഞുമക്കളെയൊക്കെ വിളിച്ചിരുത്തി രാമായണത്തിലെ ഓരോ കാന്ധങ്ങളായിട്ട് ചൊല്ലിക്കൊടുക്കും. ആ കഥകൾ കേട്ടാണ് അവർ വളരുന്നത്. ആ കഥകൾ കേട്ട് വളരുന്ന അവരുടെ മനസ്സിലെ ഒരു മര്യാദാ പുരുഷോത്തമനാണ് ശ്രീരാമൻ. അവരുടെ മനസ്സിലെ സ്ത്രീ സങ്കല്പം പതിവൃതിയായ സീതാദേവിയാണ്. അവരുടെ മനസ്സിലെ സഹോദര സ്നേഹം രാമലക്ഷ്മണന്മാരുടെയും ഭരത ശത്രുഘ്നന്മാരുടെയും സ്നേഹമാണ്, സിമ്പതിയാണ്. അവരുടെ ഉള്ളിലെ മാതൃസങ്കല്പം കൗസല്യാദേവിയുടേതാണ്. അപ്പോ ഇത്തരത്തിലുള്ള നിരവധി കഥാപാത്രങ്ങളെ പരിചയപ്പെട്ട് അവരിലൂടെ കഥകൾ വായിക്കുന്ന ഒരു കുട്ടി ഒരിക്കലും തന്റെ ഭാവി ജീവിതത്തിൽ പരാജയപ്പെടില്ല. വിവാഹ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള നാടൊന്ന് നമ്മുടെ കേരളമാണ്. അതേ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാക്ഷരരുള്ളത്, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരും അതേസമയം ഏറ്റവും കൂടുതൽ വിവാഹ ജീവിതത്തിൽ പുറകോട്ട് പോകുന്നവരും നമ്മുടെ കേരളത്തിലെ വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം ഇല്ലാതെ ആകണമെങ്കിൽ നമ്മുടെ സന്ധ്യാസമയങ്ങളെ ശ്രീരാമ കഥാവൃത്തിയോട് ഉണർത്തണം. അറ്റ്ലീസ്റ്റ് അതിനു വേണ്ടി ഒരു മാസമെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കണം. ആ മാസമാണ് കർക്കിടകം. പണ്ട് കാലത്ത് മാത്രമല്ല ഇന്നും ഇന്ത്യ എന്ന് പറയുന്നത് കൃഷിയിൽ അധിഷ്ഠിതമായൊരു രാജ്യമാണ്. അപ്പൊ ആ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ഏറ്റക്കുറച്ചിലും നഷ്ടസാധ്യതയും ഉണ്ടാകുന്ന മാസമാണ് കർക്കിടകം. ആ നഷ്ടത്തെ അതിനെ അതിജീവിക്കാൻ വേണ്ടി ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം കിട്ടാൻ കർക്കിടക മാസത്തിൽ എല്ലാ സന്ധ്യാസമയത്തും ശ്രീരാമ കഥകൾ പാരായണം ചെയ്തിരുന്നു. എഴുത്തച്ഛൻ എഴുതിയ രാമായണമുണ്ട്, വാത്മീകി എഴുതിയ രാമായണമുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഭാഷകളിൽ എഴുതിയ രാമായണമുണ്ട്. ഇതിനെല്ലാം ഉപരി ഇന്തോനേഷ്യയിലും ടിബറ്റിലും സുമാത്രയിലും ജാവയിലും ചൈനയിലും തുടങ്ങുന്ന ഒരുവിധപ്പെട്ട സൗത്ത് ഏഷ്യൻ രാഷ്ട്രങ്ങളിലെല്ലാം രാമായണത്തിന് വിവിധ വ്യാഖ്യാനങ്ങളുണ്ട്. ചിലയിടത്തെ രാമായണം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ രാവണൻ സീതയെ പുത്രീഭാവത്തിൽ കാണുന്നതായി പറയും. ചില രാമായണങ്ങളിൽ ജയർപ്പം ചൈനയും അതുപോലെ തന്നെ ടിബറ്റൊക്കെ എടുത്താൽ ഹനുമാൻ സ്വാമിക്ക് പ്രാധാന്യം കൊടുത്ത് രാമായണം എഴുതിയിട്ടുണ്ട്. സീതാദേവിക്ക് പ്രാധാന്യം കൊടുത്ത് ഫെമിനിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, സ്ത്രീ പ്രാധാന്യത്തോടുകൂടി എഴുതിയിട്ടുണ്ട്. പല ഇന്റർപ്രിട്ടേഷൻസ് ആണ് രാമായണത്തിന്. പക്ഷേ എത്ര ഇന്റർപ്രിട്ടേഷൻസ് വന്നാലും അടിസ്ഥാനപരമായ ബേസിക് സ്റ്റോറി എന്ന് പറയുന്നതിന് ഒരു വ്യത്യാസമുണ്ട്. അതിലെ ഓരോ കഥാപാത്രങ്ങളും നിത്യജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തറിയേണ്ടവർ തന്നെയാണ്. പ്രധാനമായും രാമായണത്തിന് 24,000 ശ്ലോകങ്ങൾ, വേഴ്സസ് ആണുള്ളത്. 24,000 വേഴ്സസ് ആണ് പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം 6 കാന്ഡങ്ങളായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗം ബാലകാന്ഡം. ബാലകാന്ഡം എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ട് തന്നെ നമ്മുടെ സംസ്കാരത്തിൽ പറയുന്നുണ്ട് ഒരു മനുഷ്യ ജീവിതത്തിന് 4 ആശ്രമങ്ങളുണ്ട്. 1 ബ്രഹ്മചര്യം, 2 ഗൃഹസ്ഥാശ്രമം, 3 വാനപ്രസ്ഥം, 4 സന്യാസം. ഇതിൽ ബ്രഹ്മചര്യ വ്യവസ്ഥതയുടെ രീതികളെ പറ്റിയാണ് ബാലകാന്ഡം പറയുന്നത്. അവിടെ അയോധ്യയിലുള്ള ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുത്തിന്റെയും കുട്ടിക്കാലത്തെ വിവരണമാണ്. അത് വായിച്ചു വളരുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു അച്ഛനോട് എങ്ങനെ പെരുമാറണം, അച്ഛനെ കാണുന്ന ഉടനെ ആ മക്കൾ എഴുന്നേറ്റ് നിന്ന് നമസ്തേ പറയും, വസിഷ്ഠനും വിശ്വാമിത്രനുമാകുന്ന ഗുരുനാഥന്മാരോടുള്ള ബഹുമാനം,
റെസ്പെക്ട്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് കാണുന്നത് ഒരു കുഞ്ഞു മക്കൾക്ക് അച്ഛനോടും അമ്മയോടും റെസ്പെക്ട് ഉണ്ടായിരിക്കണം, ഗുരുവിനെ ബഹുമാനിക്കാൻ അവർക്ക് കഴിയണം. ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് അവന്റെ ചൈൽഡ്ഹുഡിലാണ്. ആ ഒരു മെസ്സേജ് നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള സന്ദേശം. രണ്ടാമത്തെ ഭാഗമായ അയോധ്യാകാന്ഡം, അയോധ്യാകാന്ഡത്തിൽ രാജാവായി മാറുന്ന ശ്രീരാമനെയാണ് നമ്മൾ പറയുന്നത്. രാജഭരണം എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീരാമൻ. പലപ്പോഴും പല വിമർശകരും പറയാറുണ്ട്, 10 മാസം ഗർഭിണിയായിരുന്ന, പൂർണ്ണ ഗർഭിണിയായിരുന്ന സീതയെ ശ്രീരാമൻ വനത്തിൽ ഉപേക്ഷിച്ചത് ധർമ്മ നിഷേധമാണ്, എന്തിനത് ചെയ്തു. പക്ഷെ അത് പറയുന്ന നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, എങ്ങനെ ഭരിക്കണം എന്നതിനെ പറ്റി അർത്ഥശാസ്ത്രം എന്ന ഒരു പ്രശസ്തമായ കൃതി ചാണക്യൻ എഴുതിയിട്ടുണ്ട്, കൗടില്യൻ. ആ കൃതിയിൽ പറയുന്നുണ്ട്, ഇഫ് യു ആർ എ റൂളർ യു ഷുഡ് ഗിവ് ഫസ്റ്റ് പ്രയോറിറ്റി ടു ദ സ്റ്റേറ്റ് നോട്ട് ടു യുവർ ഫാമിലി. നിങ്ങളൊരു ഭരണാധികാരിയാണെങ്കിൽ നിങ്ങൾ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളുടെ പ്രജകൾക്കാണ്, നിങ്ങൾ അവരുടെ സേവകരാണ്. ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രജാക്ഷേമ തൽപരനായി രാജ്യം ഭരിച്ചതുകൊണ്ടാണ് പ്രജകളുടെ ആ ഒരു ആഗ്രഹത്തെ അല്ലെങ്കിൽ പ്രജകളെ ബോധ്യപ്പെടുത്താൻ അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാമൻ സീതയെ മനസ്സിൽ വീക്ഷിക്കുന്നത്. സ്വന്തം ഭൗതിക ജീവിതത്തെ, സ്വന്തം സൗഖ്യങ്ങളെ ഒക്കെ പരിത്യജിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു ലൈഫാണ് ശ്രീരാമന്റെ. അതുപോലെ തന്നെ അവിടെയുള്ള ദശരഥൻ കൈകേയിക്ക് കൊടുത്ത വാക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കൈകേയിക്ക് ആ ഒരു വാക്ക് കൊടുത്തു, എന്ത് വരം ചോദിച്ചാലും തരാം. ആ വാക്ക് കൊടുത്തതിന്റെ പേരിലാണ് മനസ്സ് വിഷമിച്ചുകൊണ്ടാണെങ്കിലും സ്വന്തം പുത്രനെ വനത്തിലേക്ക് വിടുന്നത്. വാക്ക്, സത്യം, ധർമ്മം, ഇത് പരിപാലിക്കേണ്ടത് ഒരു ഭരണാധികാരിയുടെ ധർമ്മമാണെന്ന് ദശരഥനിലൂടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സീതാദേവി, സീത ഇതേസമയം അയോധ്യയിലെ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ അതുപോലെ തന്നെ അവിടെ പറയുന്ന മറ്റൊന്നാണ് സീതയുടെ കഥ. ഇതിലാപുരിയിലെ ജനക രാജാവിന്റെ പുത്രിയായ സീത, സീതയുടെ കുട്ടിക്കാലവും വളരെ കൗതുകം നിറഞ്ഞതാണ്. അതിന് കഥയിൽ പറയുന്നുണ്ട്, തന്റെ വീട്ടിലെ പരിചാരകരോട് പോലും വളരെ ബഹുമാനത്തോടുകൂടി പെരുമാറിയിരുന്ന, പാചകകലയിലും വിദ്യാഭ്യാസത്തിലും സർവകലകളിലും ഒരുപോലെ നിപുണയായിരുന്ന അതിസുന്ദരിയായ സീതയെന്ന കൊച്ചു പെൺകുട്ടി. സീതയെ അടുത്തറിയുന്ന നമ്മുടെ ഓരോ മക്കളും നാളെ ചെന്ന് കയറുന്ന വീട്ടിലെ നിലവിളക്കുകളായി മാറും. എങ്ങനെ കുടുംബജീവിതത്തെ സഹനത്തിലൂടെ, ക്ഷമയിലൂടെ, ത്യാഗത്തിലൂടെ കൊണ്ടുപോകണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സീത. ഈ കഥാപാത്രങ്ങളുടെ രാജനീതിയെ, കുടുംബജീവിത സങ്കല്പങ്ങളെയൊക്കെയാണ് അയോധ്യാകാന്ഡം നമുക്ക് പരിചയപ്പെടുന്നത്. മൂന്നാം ഭാഗം എന്ന് പറയുന്നത് ആരണ്യക കാന്ഡമാണ്. ആരണ്യകം വനമാണ്. 14 വർഷത്തെ വനവാസത്തിന് വേണ്ടി ശ്രീരാമനും സീതയും കാട്ടിലേക്ക് പോകുന്ന കഥയാണ് ആരണ്യകം. ഇത് നമുക്ക് നൽകുന്നൊരു ഉപദേശമുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ബ്രഹ്മചര്യം എന്ന ആദ്യഘട്ടമുണ്ട്, രണ്ടാമത്തെ ഗൃഹസ്ഥാശ്രമമുണ്ട്, മൂന്നാമത്തെ ഘട്ടമാണ് വാനപ്രസ്ഥം. ഈ വാനപ്രസ്ഥത്തിന്റെ സിംബോളിക് ആയിട്ടാണ് രാമായണത്തിൽ വനവാസത്തിന് പോകുന്ന സീതാരാമനോട് കഥ പറഞ്ഞിരിക്കുന്നത്. എന്താണ് വനവാസം നമുക്ക് നൽകുന്ന ഉപദേശം? അതായത് സീതയും രാമനും കൊട്ടാരത്തിലെ രാജാവും രാജ്ഞിയുമായി സർവ്വ സുഖങ്ങളോടും കൂടി ജീവിച്ചത്. പെട്ടെന്നൊരു ദിവസം ഈ സുഖങ്ങളെ ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് അവർ കാട്ടിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ മക്കൾക്ക് എല്ലാ സുഖങ്ങളും നമ്മുടെ പേരൻസ് കൊടുക്കും, പക്ഷെ പെട്ടെന്നൊരു ദിവസം അവർക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം, ബിസിനസ് പെട്ടെന്ന് താഴെ പോയെന്ന് വരാം, കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന വീട്ടിൽ ചിലപ്പോൾ വീട്ടിലുള്ള എയർ കണ്ടീഷനോ സൗകര്യങ്ങളോ ഉണ്ടായിരിക്കില്ല, ജോലി സംബന്ധമായിട്ട് വല്ല ട്രൈബൽ ഏരിയയിലും ജോലി ചെയ്യേണ്ടി വരുമ്പോൾ അവിടെ സൗകര്യങ്ങൾ കുറവായിരിക്കും. ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ നമുക്ക് പറ്റണം, നമ്മൾ ഏത് സാഹചര്യമായിട്ടും പെട്ടെന്ന് മിങ്കിളാവണം. ആ ഒരു ഉപദേശമാണ് ആരണ്യക കാണ്ഡം നമുക്ക് നൽകുന്നത്. നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് യുദ്ധകാന്ഡമാണ്. അയോധ്യ എന്ന സ്ഥലത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ യുദ്ധമില്ലാത്തതെന്നാണ്. പക്ഷേ അവിടെ ഒരു യുദ്ധം നടന്നു, ശ്രീരാമനും രാവണനും തമ്മിൽ നടന്ന യുദ്ധം. യുദ്ധത്തിൽ വിജയിക്കുന്നത് ശ്രീരാമചന്ദ്രൻ, രാവണൻ പരാജയപ്പെടുന്നു. ഈ യുദ്ധകാന്ഡം നൽകുന്ന സന്ദേശം എന്താണ്? ശ്രീരാമൻ എന്നത് നമ്മുടെ മനസ്സിലെ വെർച്യുവാണ്, നന്മയാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലെ സത്യം, ധർമ്മം, നീതി തുടങ്ങുന്ന വിശ്വാസങ്ങളെ, നന്മയാണ് ആ ഭാഗം, നന്മയാണ് ശ്രീരാമചന്ദ്രൻ. അതേസമയം അടുത്തത് രാവണൻ, ഒരു മനുഷ്യന്റെ മനസ്സിലെ തിന്മയാണ് രാവണൻ. രാവണനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, 10 തലയുള്ള മനുഷ്യനാണ്, 10 മനുഷ്യനല്ല, ഒരു രാക്ഷസ രാജാവാണ് രാവണൻ. 10 തലയുള്ള ഒരുപാട് കഴിവുകളുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ഇത്രയധികം കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും ശ്രീരാമന്റെ ബാണമേറ്റ് കൊല്ലപ്പെടാനായിരുന്നു, മരിക്കാനായിരുന്നു
രാവണന്റെ വിധി. എന്താണ് രാവണൻ എന്ന കഥാപാത്രം നമുക്ക് നൽകുന്ന സന്ദേശം? അതായത് ശ്രീ രാവണൻ എവിടെ പിഴച്ചു എന്ന് നമ്മൾ തിരിച്ചറിയണം. രാവണന് പിഴച്ചത് സീതാദേവിയോടുള്ള പ്രണയമാണ്. ഒരുപാട് കഴിവുകളും അറിവുകളും ഒക്കെ തികഞ്ഞ വീരശൂര പരാക്രമിയായിരുന്നിട്ടും ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിനും കഴിവുകൾക്കും മുൻപിൽ അതൊക്കെ വിസ്മരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ മറവിയാണ്, അതിനോടുള്ള ആസക്തിയാണ്, ആ മറവിയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം. ഒരു മനുഷ്യൻ ഇപ്പോഴും തന്റെ നില മറക്കാൻ പാടില്ല, തന്റെ നിലവാരം എന്താണെന്ന് മറക്കാൻ പാടില്ല, അന്യന്റെ ഭാര്യയെ മോഹിക്കാൻ പാടില്ല. മുഹമ്മദ് നബിയും യേശു ക്രിസ്തുവും ഒക്കെ തന്റെ തത്വങ്ങളിൽ പറയുന്നുണ്ട്, അന്യന്റെ ഭാര്യയെ ഒരിക്കലും നീ മറ്റൊരു വികാരത്തോടെ നോക്കരുത്, നിന്റെ തന്നെ നാശത്തിലേക്ക് വഴിതെളിക്കും. ആ സന്ദേശം രാവണൻ എന്ന കഥാപാത്രത്തിൽ കാണാൻ കഴിയുന്നു. അതൊക്കെ കഴിഞ്ഞ് യുദ്ധകാന്ഡം കഴിഞ്ഞ് പിന്നെയുള്ളത് സുന്ദരകാന്ഡം. ഏറ്റവും മനോഹരമായ ദ സോൾ ഓഫ് രാമായണ എന്ന് പറയുന്ന കാന്ഡമാണ് സുന്ദരകാന്ഡം. സുന്ദരകാന്ഡത്തിലാണ് ആഞ്ജനേയ സ്വാമിയെ, ഹനുമാൻ സ്വാമിയുടെ പ്രാധാന്യം നമുക്ക് കാണാൻ പറ്റുന്നത്. ഹനുമാൻ ആരാണെന്ന് വെച്ചാൽ ഹനുമാന്റെ ജീവിതം ആ കഥയിൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് ഹനുമാൻ ശ്രീലങ്കയിലേക്ക് പോകുന്ന ആ ഭാഗത്ത് ഒരുപാട് തടസ്സങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നു. പല തരത്തിലും അദ്ദേഹത്തെ അപായപ്പെടുത്താനായിട്ട് രാവണനും രാവണന്റെ സൈന്യവും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ നിഷ്കരണം ഇല്ലാതാക്കിക്കൊണ്ട് തന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയാണ് അഞ്ജനി. അത് കാണിച്ചു തരുന്ന ഒരു സന്ദേശമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങൾ ഉണ്ടാവാം. ഈ തടസ്സങ്ങളെ മനഃശക്തി കൊണ്ട്, വിൽ പവർ കൊണ്ട്, ഇച്ഛാശക്തി കൊണ്ട് നേരിടാൻ നിങ്ങൾക്ക് പറ്റണം. വിൽ പവറിന്റെ, ഇച്ഛാശക്തിയുടെ, ദൃഢവിശ്വാസത്തിന്റെ പ്രതീകമാണ് ഹനുമാൻ സ്വാമി. ഒരു വ്യക്തിയുടെ വികാരങ്ങളെ, ഇന്ദ്രിയങ്ങളെ എങ്ങനെ ജയിക്കണമെന്ന സാരോപദേശമാണ് ഹനുമാൻ സ്വാമി നമുക്ക് കാണിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഭാഗമാണ് സുന്ദരകാന്ഡം. അവസാനത്തെ ഭാഗം ഉത്തരകാന്ഡം. ഉത്തരകാന്ഡം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ കാണുന്നത് സീതാദേവി എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ സീതാദേവിയുടെ പരിശുദ്ധിയെ അവിടെയുള്ളവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ദേവി പതറുന്നില്ല, ദേവി അഗ്നി പരീക്ഷക്ക് നടത്തി അവസാനം ഭൂമിദേവിയിലേക്ക് വിനയം പ്രാപിക്കുന്നതായിട്ടാണ്. ഒരു സ്ത്രീയുടെ പാതിവ്രത്യത്തിന്റെ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, സമർപ്പണത്തിന്റെ ഒക്കെ ഉദാഹരണമായി സീതയുടെ പ്രാധാന്യം ഉത്തരകാന്ഡത്തിൽ തെളിഞ്ഞു കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ ആറ് കാന്ഡങ്ങളിലൂടെ ഒരു മനുഷ്യായുസ്സിൽ, ഒരു പുരുഷായുസ്സിന്റെ വിവിധ ഘട്ടങ്ങളെ വളരെ വിശദമായി നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ് ഗ്രന്ഥകാർ. ചുരുക്കി പറഞ്ഞാൽ രാമായണം എന്ന കൃതി ഒരിക്കലും വയസ്സുകാലത്ത് മുത്തശ്ശനും മുത്തശ്ശനും വായിക്കേണ്ട ഒന്നല്ല. വായിക്കാൻ, അക്ഷരം വായിക്കാൻ അറിയാവുന്ന ഒരു പിഞ്ചു കുട്ടി, ഒരു കുട്ടി മുതൽ വാർദ്ധക്യത്തിലെത്തുന്ന മനുഷ്യൻ വരെ എല്ലാവരും വായിക്കേണ്ട, സ്വജീവിതത്തിൽ പകർത്തേണ്ട നിരവധി തത്വ ഉപദേശങ്ങളെ നമുക്ക് കാണാം. സത്യവും ധർമ്മവും ഒക്കെ പരിപാലിച്ച മഹാനായ ഒരു രാജാവിനെ ദശരഥനെ നമുക്ക് കാണാം. പ്രജകൾക്ക് വേണ്ടി സർവവും പരിപാലിച്ച പിതാവിന്റെ വാക്കിന് വില കൊടുത്ത ഉത്തമനായ ഒരു മകനെ, രാജാവിനെ ശ്രീരാമചന്ദ്രനെ കാണാം. ഭർത്താവിന് വേണ്ടി സർവവും പരിത്യജിച്ചുകൊണ്ട് വനത്തിലേക്ക് വനവാസത്തിനായി യാത്ര തിരിച്ച സീതാദേവിയും ഭാരതത്തിന്റെ പാതിവൃത്യ സങ്കല്പത്തെ നമുക്ക് തിരിച്ചറിയാം. ശ്രീരാമനും സീതയ്ക്കും വേണ്ടി ആ 14 വർഷവും ഉറക്കമിളച്ച് കാവൽ നിന്ന ലക്ഷ്മണനിൽ സാഹോദര്യ സ്നേഹത്തിന്റെ ഉദാഹരണം നമുക്ക് കണ്ടെത്താം. അതുപോലെ തന്നെ ശ്രീരാമൻ വനത്തിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെയും അദ്ദേഹത്തിന്റെ പാതുകമെടുത്ത് രാജ്യം ഭരിച്ച, അദ്ദേഹത്തിന്റെ വിനീത ദാസനായ രാജ്യം ഭരിച്ച ഭരതനിൽ ഒരു ഐതൽ രാജാവിനെ നമുക്ക് കാണാം. അപ്പൊ ഈ കഥ എന്ന് പറയുന്നത് ഒരു കുടുംബ ജീവിതത്തിന്റെ സ്ട്രോങ് ഫൗണ്ടേഷനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് നമ്മൾ പലപ്പോഴും പത്രത്തിൽ വായിക്കാറുണ്ട്, ഒരു പരീക്ഷയിൽ ഒരു മാർക്ക് കുറഞ്ഞതിന്റെ പേരിലാണ് സ്വയം ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളെ പറ്റി. കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു, കോവിഡ് 19 ഉണ്ടെന്ന സംശയത്തിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിനി സ്വയം ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു കൃതി തന്നെയാണ് രാമായണം. കാരണം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, സഹനത്തിലൂടെ, ത്യാഗത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട് രാമായണത്തിൽ. അതില് സീതാദേവി ശ്രീരാമനോടൊപ്പം വനത്തിൽ പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം നമ്മൾ അവിടെ പലപ്പോഴും സ്പോട്ട് ചെയ്യാത്ത ചില കഥാപാത്രങ്ങൾ, ഉദാഹരണത്തിന് ലക്ഷ്മണന്റെ ഭാര്യയായ ഊർമിളാദേവി, ഏറ്റവും കൂടുതൽ വിരഹദുഃഖം, 14 വർഷം തന്റെ ഭർത്താവുമായി ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ വിരഹദുഃഖം അനുഭവിച്ച ഒരു ഭാര്യയാണ് ഊർമിളാദേവി.
അതുപോലെ തന്നെ മാധവിയാണെങ്കിലും ശ്രുതികീർത്തിയാണെങ്കിലും ഇവരൊക്കെ തിരിച്ചു വരുന്നത് വരെ 14 വർഷവും ഒരു സന്യാസ ജീവിതമാണ് നയിച്ചത്, ഒരു വിരഹ ജീവിതം തന്നെയാണ് നയിച്ചത്. അവരുടെ ഒക്കെ കാണുന്നത് ഒരു സ്ത്രീയുടെ ഡെഡിക്കേഷനാണ്. നമുക്ക് പലതും പലപ്പോഴും പല സിറ്റുവേഷനും നഷ്ടപ്പെടാം, പക്ഷെ എന്തിനേയും ഒപ്റ്റിമിസ്റ്റിക് ആയി പോസിറ്റീവായി നല്ല കാലം വരുമെന്ന ചിന്താഗതി, വിൽ പവർ, കോൺസെൻട്രേഷൻ, ഡെഡിക്കേഷൻ, ഡിവോഷൻ ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു നമ്മുടെ ജീവിതത്തെ എങ്ങനെ ധർമ്മത്തിന്റെ പാതയിലൂടെ കൊണ്ടുപോകാം എന്നതിന്റെ ഒരു റെഫറൻസ് ബുക്കാണ് രാമായണം. ഇതിനെല്ലാം ഉപരി ചരിത്ര കൃതികളിലും പഠന വിഷയങ്ങളിലും ഒക്കെ പ്രാധാന്യമർഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഓഫ് രാമായണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അയോധ്യ, ലങ്ക, അയോധ്യയും ലങ്കയും കിഷ്കന്ധയും ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങളുടെ ചരിത്ര രേഖകൾ നമുക്ക് രാമായണത്തിൽ കാണാം. ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് നോക്കിയാൽ ഈ ഓരോ പ്രദേശത്തിലും ഉണ്ടായിരുന്ന മലനിരകളെ പറ്റി, കാടിനെയും പുഴകളെയും ഒക്കെ പറ്റിയുള്ള വിശദീകരണം രാമായണത്തിലുണ്ട്. അപ്പൊ അത് ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് ആണ്. എക്കണോമിക്കൽ ഇമ്പോർട്ടൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രത്തിൽ എങ്ങനെയാണ് ഭരണം നടത്തേണ്ടതെന്ന കാര്യം, അതുപോലെ തന്നെ ദാനധർമ്മങ്ങളെ പറ്റി അതിന്റെ വസ്തുക്കളിലും വിശ്വാസത്തിലും ഒക്കെ ഗ്രാൻസ് കൊടുക്കുന്നതായി പറയുന്നുണ്ട്. പിൽക്കാലത്ത് പറയുന്ന ലാൻഡ് ഗ്രാൻസ് എന്ന കോൺസെപ്റ്റിന്റെ തുടക്കം നമുക്ക് രാമായണത്തിൽ കാണാൻ പറ്റും. പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധി തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് തോട്ടുണ്ട്. അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് രാജഭരണമാണ്, ഡൈനാസ്റ്റിക്കൽ റൂളാണ്. ഈ ഡൈനാസ്റ്റിക്കൽ റൂളിനെ പറ്റിയുള്ള ഒരു സൂചനയും നമുക്ക് രാമായണത്തിൽ കാണാൻ പറ്റും. അതിനെല്ലാം ഒരു റിലീജിയസ് ഇമ്പോർട്ടൻസ്, രാമായണത്തിൽ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു ഗോൾഡൻ പീരീഡാണ്. ക്ഷേത്രങ്ങൾ, ആചാരങ്ങൾ, പൂജകൾ, വിധികൾ, അതിന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ദശരഥൻ പുത്രകാമേഷ്ടിയാഗം നടത്തുന്നു. പുത്രകാമേഷ്ടിയാഗം പുരുഷ സൂക്തത്തിൽ പറഞ്ഞ ഭാഗമാണ്. ഇതൊക്കെ റിലീജിയസ് സിഗ്നിഫിക്കൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ കൾച്ചറൽ സിഗ്നിഫിക്കൻസ് നോക്കിയാൽ ഒരുപാട് കൊട്ടാരങ്ങൾ, ഒരുപാട് സൗധങ്ങൾ, പില്ലറുകൾ, കേവുകൾ, റോക്കറ്റ് കേവ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും ഈ കൃതി വായിക്കുമ്പോൾ. ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ കോൺട്രിബ്യൂഷനാണ് കാണിച്ചിരുന്നത്. ഇതിനെല്ലാം ഉപരി രാമായണം എന്ന കൃതി ധർമ്മത്തെ, എത്തിക്കൽ വാല്യൂ മനുഷ്യരിലേക്ക് എത്തിക്കുന്ന ചുരുക്കി പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഒരു വർഷം, എല്ലാ വർഷങ്ങളിലും ഈ രാമായണ കൃതി നമ്മൾ വായിക്കണം. ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ നിർബന്ധമായിട്ടും അറ്റ്ലീസ്റ്റ് 2 കൃതികൾ, രാമായണവും മഹാഭാരതവും എന്ന 2 ഇതിഹാസങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഗ്രീക്കിലെ ഇലിയഡും ഒഡീസിയും പോലെയുള്ള ഇതിഹാസ കൃതികളുണ്ട്. പല രാഷ്ട്രങ്ങൾക്കും അവരുടെ എപ്പിക്സ് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇന്ത്യയിൽ മാത്രമാണുള്ളത്, രാമായണവും മഹാഭാരതവും. ഇതിഹാസം എന്ന വാക്കിന്റെ അർത്ഥം ഇറ്റ് ഡസ് ഹാപ്പൻ എന്നാണ്, ഇങ്ങനെ ഇത് സംഭവിച്ചു എന്നാണ്. ഒരിക്കൽ സംഭവിച്ച ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുടെ കംപ്ലീറ്റ് റെക്കോർഡിംഗ് കൂടിയാണ് ഈ ഇതിഹാസ കൃതികൾ. അതിന്റെ പൂർണമായ മഹത്വവും ചരിത്ര പ്രാധാന്യവും ധർമ്മവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ധർമ്മിഷ്ഠനായ ശ്രീരാമചന്ദ്രനെ പോലും, പാതിവൃത്യമുള്ള സീതാദേവിയെ പോലും, സാഹോദര്യ സ്നേഹമുള്ള രാമലക്ഷ്മണന്മാരെ പോലും, സത്യധർമ്മത്തിന് വില കൊടുക്കുന്ന ദശരഥനെ പോലും, തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വിജയത്തിലെത്താൻ കഴിയുന്ന നല്ല കഥാപാത്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിലൂടെ നന്മയുടെ ഒരു രാമായണം നിങ്ങൾക്കുണ്ടാവാൻ കഴിയണം. രാമായണം എന്ന വാക്കിന്റെ അർത്ഥം രാ അന്ധകാരം, അന്ധകാരം മായ്ക്കണം എന്നാണ്. നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ മായ്ച്ച് ജ്ഞാനപ്രകാശം നൽകാൻ കഴിയുന്ന കൃതിയാണ് രാമായണം. അപ്പൊ നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ, തമസിനെ, അന്ധകാരത്തെയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നന്മയുടെ, സമർപ്പണത്തിന്റെ, ത്യാഗത്തിന്റെ ഒരു ആധ്യാത്മിക ജീവിതത്തിന് ഒരു രാമകഥ, ഒരു കഥയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കപ്പെടുകയാണ്. നിങ്ങളിലൂടെ എല്ലാം രാമനിലൂടെ മറ്റൊരു രാമന്റെ അതേ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു രാജാവാകുവാൻ, നല്ലൊരു മകനാവാൻ നിങ്ങൾക്ക് കഴിയണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ രാമന്മാർ അനേകായിരം ഉണ്ടാകാം, പക്ഷേ സീത ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ സീത എന്ന ഐഡൽ വുമൺ ഇന്ത്യയിൽ മാത്രം കാണുന്ന ഒരു വളരെ വെറൈറ്റി ഒരു ക്യാരക്ടറാണ്. സിസ്റ്റർ നിവേദിത ഒരിക്കൽ പറഞ്ഞു, വട്ട് എൻ അമേസിംഗ് ലേഡി ഷീ ഈസ് എന്നാണ് പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീ കഥാപാത്രമാണ് സീത. അതെ, നമ്മുടെ വിശ്വാസങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും അതീതിയായി നിൽക്കുന്ന ആ സീതാദേവിയെ പോലെയാണ് മറ്റേ ഓരോരുത്തർക്കും സമൂഹത്തെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സീതയുടെ, ശ്രീരാമന്റെ ഓർമ്മകളും ആ സംസ്കാരം പകർന്നു നൽകുന്ന പാഠങ്ങൾക്കുമൊക്കെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ഇവിടെ, ഈ ഒരു പ്രഭാഷണത്തിന് ഇവിടെ തിരിച്ചുകൊണ്ടിരുന്നു. പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിത വീരാവീർമേതി വേദസ്യമാണീസ്തം ശ്രുതം മേവാ പ്രഹാസ്യ മനാനീധേതനോരാർത്ഥാൻ
സന്തതാമരു ദം പരീക്ഷാമ സത്യം പരീക്ഷാമ തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം അവതു വക്താരം എന്റെ വാക്കുകൾ എന്റെ മനസ്സ് എന്റെ വാക്കുകളുടെ ചിന്തത്തിൽ സ്വയം പ്രകാശിക്കുന്ന ബ്രഹ്മചൈതന്യം ആ ബ്രഹ്മം എന്നെ രക്ഷിക്കട്ടെ. ആ ബ്രഹ്മം ആചാര്യനെ രക്ഷിക്കട്ടെ. ആ ബ്രഹ്മം സർവ്വലോകത്തെയും സംരക്ഷിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.